നമസ്കാരം, ഞാൻ ഡോക്ടർ ആൻ മേരി ജേക്കബ്, കൺസൾട്ടൻറ്റ് പൾമണോളജിസ്റ്റ് SUT ഹോസ്പിറ്റൽ പട്ടം. വിട്ടുമാറാത്ത ചുമ നമ്മളിൽ പലരെയും അലട്ടുന്ന ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട രോഗം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയെന്നതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് അന്തരീക്ഷത്തിലുണ്ടാകുന്ന താപവ്യത്യാസങ്ങൾ, അന്തരീക്ഷ മലിനീകരണം എല്ലാം തന്നെ നമ്മുടെ ശ്വാസകോശ രോഗത്തെയും ശ്വാസകോശത്തിൻ്റെ ഹെൽത്തിനെയും ബാധിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ഈ ചൂട് സമയത്ത് നമ്മൾ കാണുന്ന കൂടുതലായിട്ടും വരുന്നത് ഇൻഫെക്ഷൻസ് ആണ്. ഇൻഫെക്ഷൻസിൽ പല ന്യൂമോണിയകളും നമ്മൾ കണ്ടുവരുന്നുണ്ട്. വൈറൽ ന്യൂമോണിയ, അതായത് H1N1 പോലത്തെ പനികൾ ധാരാളമായി കാണുന്നുണ്ട്. കഴിഞ്ഞ നവംബർ ഡിസംബർ മാസത്തിൽ ന്യൂമോണിയ ഒരുപാട് H1N1 മൂലം ഉണ്ടാകാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ അണുബാധ, ഈ ബാക്ടീരിയൽ ന്യൂമോണിയയും ഇപ്പോൾ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന് പ്രതിരോധിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പം വൈറൽ ഇൻഫെക്ഷൻ, അതായത് ഫ്ലൂ പോലത്തെ ഇൻഫെക്ഷൻസ് വരാതിരിക്കാനായിട്ട് നമുക്ക് എല്ലാ വർഷവും നമുക്ക് ഫ്ലൂ വാക്സിനേഷൻ നമുക്ക് എടുക്കുന്നത് നമുക്കത് സഹായകരമാണ്. അതുപോലെ തന്നെ ന്യൂമോണിയ വരാതിരിക്കാനായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വാക്സിനാണ് ന്യൂമോകോക്കൽ വാക്സിൻ എന്ന് പറയുന്നത്. അത് നമുക്ക് ഏജ് അനുസരിച്ച്, രോഗിയുടെ പ്രായം അനുസരിച്ചും രോഗിയുടെ അവസ്ഥ അനുസരിച്ചും, അതായത് അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ പേഷ്യൻറ്റ് കോമോർബിഡിറ്റീസ് എന്ന് പറയും, അതായത് കിഡ്നിയുടെ രോഗം അല്ലെങ്കിൽ ലിവറിൻ്റെ പ്രോബ്ലം, ഷുഗർ എന്നിവയുണ്ട് എന്നനുസരിച്ച് നമ്മൾ വാക്സിനേഷനിലും ചെറിയ വ്യത്യാസങ്ങൾ വരുത്താറുണ്ട്. അപ്പോൾ നമുക്ക് ഇൻഫെക്ഷൻ വരാതിരിക്കാനായിട്ട് എടുക്കാവുന്ന 2 വാക്സിനാണ് ഫ്ലൂ വാക്സിനേഷനും ന്യൂമോണിയ വാക്സിനേഷനും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ കോവിഡ് വന്നിട്ട് നമുക്ക് അറിയാം, പലരും കോവിഡ് വന്നതിന് ശേഷം ഇൻഫെക്ഷൻസിൻ്റെ റേറ്റ് വളരെ കൂടുതലായിട്ട് ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ കോവിഡ് വന്ന രോഗികൾക്ക് അതിനുശേഷം ആസ്മ രോഗം കൂടുതലായിട്ട്, അല്ലെ അലർജി പോലെയുള്ള രോഗങ്ങളും വിട്ടുമാറാത്ത ചുമകളും കാണാറുണ്ട്. അപ്പം അതിന് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, ആദ്യം നമുക്ക് വിട്ടുമാറാത്തൊരു ചുമയുണ്ടെങ്കിൽ അത് രാത്രി കാലങ്ങളിലെ ചുമ, ഒരു കിതപ്പ്, നെഞ്ചിൻ്റെ ഒരു മുറുക്കം അതുപോലെയാണ് തോന്നുന്നതെങ്കിൽ നമുക്ക് ഒരു എക്സ്റേ ലങ്സിൻ്റെ ഫങ്ഷൻ PFT എന്ന് പറയുന്ന ടെസ്റ്റും ചെയ്ത് നോക്കേണ്ടത് ആവശ്യമാണ്. PFT ടെസ്റ്റിൽ നിന്നാണ് നമുക്ക് ഈ രോഗിക്ക് ആസ്മയുണ്ടോ അല്ലെങ്കിൽ ഇതൊരു ശ്വാസകോശത്തിനെ ചുരുക്കുന്ന ഏതെങ്കിലും ഒരു രോഗമാണോ എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു രോഗമാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്താൽ കൂടുതലും ഇൻഹേലർ രൂപത്തിലുള്ള മരുന്നുകളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇൻഹേലർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്കത് ഇപ്പോൾ കോവിഡിന് ശേഷം അത് നമുക്ക് കുറച്ചും കൂടെ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് ഇൻഹേലറിനെ പറ്റി. എന്നിരുന്നാലും ഇപ്പോഴും ആളുകളുടെ ഇടയിൽ പല പേടികളുമുണ്ട്. ഇൻഹേലർ വളരെ സേഫ് ആയിട്ടുള്ളൊരു ചികിത്സാ രീതി തന്നെയാണ്. അത് നമുക്ക് പൗഡറിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ സ്പ്രേയുടെ രൂപത്തിലോ ആണ് നമുക്കത് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ നമുക്ക് പൗഡർ രൂപത്തിലുള്ളതാണെങ്കിൽ അതിനൊരു ഡിവൈസും കൂടെ നമുക്കത് വെച്ച് ഉപയോഗിക്കുന്ന ഒരു ഡിവൈസ് ആവശ്യമാണ്. ഇപ്പോൾ സ്പ്രേ രൂപത്തിലാണെങ്കിൽ അതിനൊരു സ്പേസർ എന്ന് പറഞ്ഞ് ഒരു കുഴൽ വെച്ചിട്ട് വേണം അത് നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇൻഹേലർ ഡിവൈസസ് അല്ലെങ്കിൽ ഇൻഹേലർ രൂപത്തിലുള്ള മരുന്നുകൾ വളരെ സേഫ് ആയിട്ടുള്ള ചികിത്സാ രീതി തന്നെയാണ്. നമ്മളൊരു ഗുളിക കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ ആകമാനം അതിൻ്റെ എഫക്ട്സ് വരും. എന്നാൽ ഇൻഹേലർ കൂടുതലായി ശ്വാസകോശത്തിൽ മാത്രമാണ് അത് എത്തുന്നത്. അതുകൊണ്ട് തന്നെ അത് സൈഡ് ഇഫക്ട്സ് ഉണ്ടാക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഒരുപാട് ക്യാൻസർ രോഗികളെ കാണാറുണ്ട്. അപ്പം ശ്വാസകോശ ക്യാൻസർ നേരത്തെ പുരുഷന്മാരിലാണ് കൂടുതൽ ഉണ്ടായിരുന്നതെങ്കിലും ഇപ്പോൾ അത് സ്ത്രീകളിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനത്തെ ലക്ഷണം എന്ന് പറയുന്നത് പ്രധാനമായിട്ട് നമുക്ക് ചുമ, വിശപ്പില്ലായ്മ, അതുപോലെ തന്നെ ശരീരം ക്ഷീണിക്കുക, കഫത്തിലെ രക്തത്തിൻ്റെ അംശം കാണുക, ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എക്സ്റേയും ബാക്കി ടെസ്റ്റുകളും ചെയ്ത് നോക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ കോവിഡിന് ശേഷം ഒരുപാടായിട്ട് ക്ഷയരോഗത്തെയും നമ്മൾ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. നമുക്കറിയാം ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ക്ഷയരോഗികളുള്ളത്. പക്ഷേ കോവിഡിന് ശേഷം ക്ഷയരോഗത്തിൻ്റെ അല്ലെങ്കിൽ ക്ഷയരോഗികളുടെ നമ്പറിലും വളരെ അധികം വർധനവ് വന്നിട്ടുണ്ട്. അപ്പം ക്ഷയരോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് 2 ആഴ്ചയ്ക്ക് മുകളിൽ നിൽക്കുന്ന ചുമ, രാത്രികാലങ്ങളിലെ വേർപ്പ്, അതുപോലെ തന്നെ പനി, വിശപ്പില്ലായ്മ, കഫത്തിലെ രക്തത്തിൻ്റെ അംശം എന്നിവയാണ്. അങ്ങനെ എന്തെങ്കിലും നമുക്ക് സാധ്യത ഉള്ളവരാണെങ്കിൽ, അതായത് നമുക്കിപ്പം ഏതെങ്കിലും വേറെ അസുഖങ്ങൾ, ഷുഗർ പോലത്തെ അസുഖങ്ങൾ അല്ലെങ്കിൽ കിഡ്നിയുടെ പ്രോബ്ലം, സ്റ്റീറോയിഡ് മരുന്ന് കഴിക്കുന്നു, ഇമ്മ്യൂണോ സപ്രസൻസ് എന്ന രൂപത്തിലുള്ള ഗുളികകൾ കഴിക്കുന്നവർക്കാണ് ഇത് കൂടുതലായും വരാൻ സാധിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും നമുക്ക് സാധ്യതയുള്ളവരാണ് അല്ലെങ്കിൽ വിട്ടുമാറാത്ത ചുമ 2 ആഴ്ചയ്ക്ക് മുകളിലുണ്ടെങ്കിൽ കഫം പരിശോധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതെല്ലാ സർക്കാർ ആശുപത്രികളിലും പ്രൈവറ്റ് ആശുപത്രികളിലും ചെയ്തു നോക്കാവുന്നതാണ്.
അങ്ങനെ നമ്മൾ കഫത്തിൽ TBയുടെ അണുക്കളെ കാണുകയാണെങ്കിൽ 6 മാസത്തെ സർക്കാർ തരുന്ന ഫ്രീ ആയിട്ടുള്ള ചികിത്സ നമ്മൾ എടുക്കേണ്ടതും ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ ഓവർ ദ കൗണ്ടർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. അതായത് പലരും നമ്മുടെ അടുത്ത് വരുന്നതിന് മുമ്പ് തന്നെ അസിത്രാൾ പോലത്തെ മരുന്ന്, അസിത്രോമൈസിൻ അല്ലെങ്കിൽ സെട്രസിൻ പോലത്തെ മരുന്നുകൾ ഫാർമസിയിൽ നിന്ന്, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ച് കഴിച്ചിട്ടാണ് നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത് എല്ലാ ചുമയും എല്ലാ പനിയും ചുമ എന്ന് പറയുന്നത് ഒരു ലക്ഷണം മാത്രമാണ്. പക്ഷേ അത് ഏത് അസുഖത്തിനും അത് വരാം. പക്ഷേ അത് അസുഖങ്ങൾ അനുസരിച്ചും ഈ പനിയും ചുമയും ഏത് അസുഖത്തിന് വേണ്ടി വരാം എന്ന് പറയുന്നത് പോലെ നമുക്കത് എന്തുകൊണ്ടാണ് ഈ പനിയും ചുമയും വന്നത് എന്ന് മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. എല്ലാ ചുമയ്ക്കും നമ്മൾ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം അങ്ങനെ നമ്മൾ എടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് നമ്മൾ കൂട്ടുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓവർ ദ കൗണ്ടർ ട്രീറ്റ്മെൻറ്റ്, അതായത് നമ്മൾ സ്വയമായി ചികിത്സിക്കാതെ നമുക്ക് എന്തെങ്കിലും വിട്ടുമാറാത്ത ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഏറ്റവും അടുത്തൊരു ഡോക്ടറിനെ കണ്ട് തക്കതായ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യുകയും ചികിത്സ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.